രണ്ടാഴ്ച മുമ്പ് ബണ്ട് തകർന്ന പഴഞ്ഞി കൂട്ടുകൃഷി സഹകരണ സംഘത്തിന്റെ ചുണ്ടൻതറയിൽ മോട്ടോറുകളുടെ പ്രവർത്തനം പുനരാരംഭിച്ചു. 60 HP രണ്ട് സബ്മേഴ്സിബിൾ പമ്പാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. 15 ദിവസം കൊണ്ട് വെള്ളം വറ്റിച്ച് കൃഷിക്ക് ഒരുങ്ങാനാകുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ. പുതിയ സ്റ്റാർട്ടറുകൾ എത്തിച്ചാണ് മോട്ടോറുകൾ പ്രവർത്തിപ്പിച്ചത്. നവംബർ 14 ബണ്ട് തകർന്ന് വെള്ളം പാടത്തേക്ക് ഒഴുകിയത്. വെള്ളത്തിന്റെ കുത്തൊഴുക്കിൽ തോട്ടുവരമ്പിലുണ്ടായിരുന്ന ട്രാൻസ്ഫോമറും മോട്ടോറുകളുടെ സ്റ്റാർട്ടറുകളും വെള്ളത്തിനടിയിലായി. ബണ്ട് തകർന്നതോടെ 25 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കർഷകർക്കുണ്ടായത്. കോൽപ്പടവിന്റെ നേതൃത്വത്തിൽ ദ്രുതഗതിയിൽ ബണ്ട് പുനർനിർമ്മിക്കുകയായിരുന്നു. KCB അധികൃതർ പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതോടെ പമ്പിംഗ് പുനരാരംഭിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വെള്ളത്തിലായ സ്റ്റാർട്ടറുകൾക്ക് പകരം പുതിയവ സ്ഥാപിച്ചതോടെ വ്യാഴാഴ്ചയോടെ രണ്ട് മോട്ടോറും പ്രവർത്തിച്ചു തുടങ്ങി. ആദ്യം വിത്ത് വിതച്ച കർഷകരുടെ 3 ടണ്ണോളം നെൽവിത്തുകൾ ബണ്ട് തകർന്നതോടെ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. ഇവർക്ക് പുതിയ വിത്ത് ലഭ്യമാക്കുമെന്ന് കോൽപ്പടവ് പ്രസിഡന്റ് KA അനിൽകുമാർ പറഞ്ഞു. നമ്മളിപ്പോൾ പമ്പിങ് എല്ലാ മോട്ടറും സ്റ്റാർട്ട് ചെയ്തു. ഇനി ഒരു 15 ദിവസത്തിനുള്ളിൽ നമുക്ക് വെള്ളം വറ്റിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ ഏതാണ്ട് 3 ടണ്ണ് വിത്ത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടതായിട്ട് കൃഷിക്കാർ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ വിത്ത് അടുത്ത ദിവസം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മൾ എത്തിച്ചു കൊടുക്കും. അതിന് വരുന്ന സംഖ്യ ഇപ്പോൾ തൽക്കാലം കൃഷിക്കാരിൽ നിന്ന് ഈടാക്കും. അത് പിന്നീട് നമുക്ക് നഷ്ടപരിഹാരം കിട്ടുന്ന മുറയ്ക്ക് എത്തിച്ചു കൊടുക്കാൻ സംഘം തീരുമാനിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് അത് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. വെള്ളം പൂർണ്ണമായിട്ട് വറ്റിക്കാൻ വേണ്ടി ഇപ്പോൾ തൊട്ടടുത്ത പടവായിട്ടുള്ള ചിറ്റം പടവുമായിട്ട് സഹകരിച്ചിട്ട് ഒരു 5-6 ദിവസം അവരും തുറന്ന് സഹകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വേറെ കാലവർഷത്തിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ മറ്റേ ന്യൂനമർദ്ദത്തിൻ്റെ പ്രശ്നം ഇല്ലെങ്കിൽ നമുക്ക് പ്രശ്നം പരിഹരിക്കാൻ പറ്റും. ഈ നെൽവിത്തിന് കർഷകരിൽ നിന്ന് പണം ഈടാക്കുമെങ്കിലും നഷ്ടപരിഹാരം ലഭിക്കുന്ന മുറയ്ക്ക് തിരിച്ചു നൽകും. ചിറ്റത്താഴം കോൾപ്പടവുമായി സഹകരിച്ച് അതിവേഗത്തിൽ പാടത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള ഒരുക്കത്തിലാണ് കർഷകർ. 100 അടി തോട്ടിലെ വെള്ളത്തിന്റെ ഒഴുക്ക് കുറഞ്ഞത് കർഷകരെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. CCTV ന്യൂസ് പെരുമ്പിലാവ്.